ഹലോ ഹായ് മൈ ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ഒരുപാട് റിക്വസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്, സ്റ്റാമ്പ് മേക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ സ്റ്റാമ്പ് ഇപ്പോൾ ഒരുപാട് കടകളിലൊക്കെ വാങ്ങാനുണ്ട്. നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ സ്റ്റാമ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കട്ടിയുള്ള കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ സർക്കിൾസ് വരച്ചു കൊടുക്കാം. സൈസ് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ആ ഒരു ബോട്ടിൽ ക്യാപ്പിൻ്റെ സൈസിലും അതുപോലെ തന്നെ ആ ഒരു വളയുടെ സൈസിലുമാണ് സർക്കിൾസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, കണ്ടോ. ഇനി നമ്മൾക്ക് ഫോം ഷീറ്റ് ആവശ്യമുണ്ട്. ഫോം ഷീറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല സ്പോഞ്ചൊക്കെ ഉണ്ടാവുമല്ലോ, അതും കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതുപോലെ ഫോം ഷീറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ഡിസൈനിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് നേരിയ കാർഡ്ബോർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ ഡിസൈനിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതിയാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോം ഷീറ്റിലേക്ക് കുറച്ചധികം ഡിസൈൻസ് വരച്ചെടുക്കാം. ഇഷ്ടമില്ല എന്തെങ്കിലും ഡിസൈൻസൊക്കെ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ചോയ്സ് ആണ്. ഇനിയിപ്പോൾ ഷേപ്പ്, ഇപ്പോൾ ഹാർട്ട് ഷേപ്പ്, സ്റ്റാർ ഷേപ്പ്, സർക്കിള് അതുപോലെയുള്ള ഷേപ്പാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഡിസൈൻസ് ആണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. ഇതുപോലെ ഡിസൈൻസൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫാബ്രിക് പെയിൻറ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടീഷർട്ടൊക്കെ ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നല്ല കുർത്തീസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട് ഇതുപോലെയുള്ള ഡിസൈൻസ് കട്ട് ചെയ്തെടുത്താൽ. അപ്പോൾ നമ്മൾക്ക് കുറച്ചധികം ഡിസൈൻസ് വരച്ചെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു സമയം കൊണ്ട് കുറച്ച് പേരോട് നമ്മൾക്ക് ഇന്ന് ഹായ് പറയാം. താജന ഷെർവിൻ കെ, വിസ്മയ കെ പി, ഡെൽസ് ബിനോയ്, അച്ചു ആൻഡ് അനു, അക്ഷര, അക്ഷിത, സഫ ഫറൂഖ്, ശിവരഞ്ജിനി വി, പിന്നെ ഉള്ളത് ഐശ്വര്യ, പിന്നെ സാദിയ, ഉമ്മു ഉമ്മറ, നസീബ, നിവേദ്യ, ആദിത്യൻ, അർച്ചന ഡി ബി, പിന്നെ ഉള്ളത് ഹണി ബിനു, ആർച്ച, പൊന്നു, ദേവു, നന്ദു, അനാമിക, നക്ഷത്ര, വൈഗ, ഫാത്തിമത്തു നജ, തൻവീറ, ചൈത്ര, പൊന്നു, ഫിദ ഷഹിൻ, ടി എസ്, അലീന, ആൻമറിയ, പിന്നെ ഉള്ളത് നജിഹ സിറാജ്, അഫ്ല കെ പി, ദേവപ്രിയ, സിയ, ഭീമ, ശിഖ, ആവണി, പിന്നെ ഉള്ളത് ആമിന, ഫാത്തിമ സുബായർ, അഭിനന്ദ അഭിലാഷ്, പിന്നെ ഉള്ളത് ആദിനന്ദ അഭിലാഷ്, പിന്നെ ഫാത്തിമ നിഹ്ല, ഫാത്തിമ സിൻവ, ഫാത്തിമ മിൻഹ, ശിവദ ആർ, അമ്മു, പാത്തു, ദേവി അവ്നി, റാസ്മിയ, പിന്നെ അശ്വതി അച്ചു, അനുനന്ദ, റാദിയ റഷീദ്, തന്മയ ടി, പിന്നെ ഉള്ളത് സൗപർണിക, മാളവിക, അശ്വത, രക്ഷ, ഫംന മോൾ, പിന്നെ സന, ഷമറിൻ, നിവേദിത, എം ജയപ്രകാശ്, അഞ്ജന, ജയമോൾ, ഷിഹാസ് മോൻ, പിന്നെ ഉള്ളത് നജുവ, ആശ വർഗീസ്, പിന്നെ ഉള്ളത് നസ്ര ദിയ, ജ്യോതിക, ഹവ്വ ആൻഡ് ഫാത്തിമ ഹനാൻ, പിന്നെ ഉള്ളത് നാജിയ, പിന്നെ റിയ, അംന പി കെ, നിസാന, നിയാന, നിഹ, മായാമുരളി, മയൂഖ, ചിന്മയി, രുദ്ര, കൃഷ്ണവേണി. അപ്പോൾ എല്ലാവരോടും ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ബർത്ത്ഡേ വിശ്വാസം കൂടി ഉണ്ട്, അതുകൂടെ പറയാം. ഓഗസ്റ്റ് 2 അരുണയുടെ ബർത്ത്ഡേ ആണ്. പിന്നെ അനുനന്ദയുടെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ് സെപ്റ്റംബർ 12. ഇപ്പോൾ ഇതെല്ലാവർക്കും ബർത്ത്ഡേ വിഷസും അതുപോലെ തന്നെ വെഡിങ് ആനിവേഴ്സറി വിഷസും ഒരു ബിഗ് ഹായ് കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വിട്ടുപോയവർക്ക് കൂടെ ഞാനൊരു ബിഗ് ഹായ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളുടെ ആ ഒരു കാർഡ്ബോർഡിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഞാനിവിടെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ ഒരു സർക്കിളിലേക്ക് ഒന്ന് ഫെവിക്കോൾ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ഫോം ഷീറ്റ് 2 ഒട്ടിക്കാൻ നോക്കി, പക്ഷേ അതിനേക്കാളും സിംഗിൾ ലെയറിൽ ഒട്ടിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താലും മതിയാവും. ഇങ്ങനെ നമുക്ക് പല ഡിസൈൻസും മുറിച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം ഡിസൈൻസ് വരച്ചെടുത്തിട്ടുണ്ട്, ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് എല്ലാ ഡിസൈനും ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫെവിക്കോൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫെവിക്കോൾ വെച്ചിട്ട് ഇതുപോലെ എല്ലാ ഡിസൈനും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് നമുക്ക് പല ഡിസൈനും കിട്ടുന്നുണ്ട് കേട്ടോ. വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ഒരുപാട് ഡിസൈൻസ് കിട്ടാറുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ വാങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ ഇത് എനിക്ക് ഇനി ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഒരു ലീഫിൻ്റെ ഒരു ഡിസൈനാണ് കേട്ടോ വരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ബട്ടർഫ്ലൈയുടെ പോലെ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് അത് നമ്മൾക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല നല്ല ഡിസൈനൊക്കെ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പല പല ഡിസൈൻസ് കട്ട് ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം
ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെയുള്ള ബോട്ടിൽ ക്യാപ്പ് എടുക്കാം. എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, വേണമെങ്കിൽ നെയിൽ പോളിഷിൻ്റെ അടപ്പൊക്കെ ഉണ്ടാവുമല്ലോ കഴിഞ്ഞ്, അത് മതി. അതുപോലെ നിങ്ങൾ ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് നമുക്ക് പിടിക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ബോട്ടിൽ ക്യാപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതുപോലെ ബോട്ടിൽ ക്യാപ്പ്, ഏത് ബോട്ടിൽ ക്യാപ്പും ഇതുപോലെ നമ്മൾ ബോട്ടിൽ ആർട്ടിനൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ബോട്ടിലിൻ്റെ ഇതുപോലുള്ള ക്യാപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ നിങ്ങൾക്കൊന്ന് എളുപ്പത്തിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മൾക്കിത് ഇതിലും ഭംഗിയിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല പേപ്പർ ട്യൂബ്സൊക്കെ ആക്കിയിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഒന്നെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വർക്ക് ആവുന്നുണ്ടോ എന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതുപോലെ ബ്രഷ് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് പെയിൻ്റ് ആക്കിയിട്ട് ജസ്റ്റ് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ടും ചെയ്യാൻ പറ്റും. അങ്ങനെയും ട്രൈ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബ്രഷ് വെച്ചിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ രണ്ട് ഒരു സൈഡിലൊരു കളർ, ഒരു സൈഡിലൊരു കളർ, അങ്ങനെയാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല രസമാണ്. നമുക്കിപ്പോൾ ടീഷർട്ടിനൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പഴയ ടീഷർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ നല്ല നല്ല ദുപ്പട്ടൊക്കെ ഉണ്ടാവുമല്ലോ, ഷോളൊക്കെ, അതിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ടേബിൾ മാറ്റ് അതുപോലെ അങ്ങനെയും നിങ്ങൾക്കിതുപോലെ കട്ട് ചെയ്ത് ഡിസൈൻ ഉണ്ടാക്കിയിട്ട് കളേഴ്സൊക്കെ ചെയ്ത് കൊടുക്കാം. അങ്ങനെയും ട്രൈ ചെയ്യാം. പിന്നെ നിങ്ങളുടെ ടി വി കവർ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ എന്തെങ്കിലും നിങ്ങൾ തുണി ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കണ്ടോ. എനിക്ക് മോശമില്ല കേട്ടോ. നമുക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു പെർഫെക്ഷൻ എന്തായാലും വരില്ല, അത് വ്യത്യസ്തം തന്നെയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ പല ഡിസൈനും നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ നല്ല നല്ല ഡിസൈനൊക്കെ കട്ട് ചെയ്തെടുത്തോളൂ. അപ്പോൾ കത്രിക വെച്ചിട്ടല്ലാന്നുണ്ടെങ്കിൽ നൈഫ് വെച്ചിട്ടും കട്ട് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് പല ഡിസൈനും ഇതുപോലെ ട്രൈ ചെയ്യാം. ഞാനെല്ലാം രണ്ട് രണ്ട് കളേഴ്സ് വെച്ചിട്ടാണ് ചെയ്ത് കാണിച്ചു തരുന്നത്. ഒന്ന് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. നല്ല രസമായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ കട്ട് ചെയ്തനുസരിച്ചിരിക്കും എങ്ങനെയാണെന്നുള്ളത്. കണ്ടോ നല്ല രസമായിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ചെയ്തൊരു ലോട്ടസായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നമ്മൾക്കൊരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ലോട്ടസായിരുന്നു. പിന്നെ ഒരു ലീഫ് പാറ്റേൺ ആണ് നമ്മളിപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ കുറച്ച് കുറച്ച് ഡിസൈൻസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ അതിപ്പോൾ കളറ് കഴുകാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ കാർഡ് ബോർഡിലാണ് ചെയ്തിട്ടുള്ളത്. മറ്റേതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ആണ്. അപ്പോൾ അത് നമ്മൾക്ക് ഈസി ആയിട്ട് തന്നെ കഴുകാം. ഇനിയിപ്പോൾ കളർ ഇതുപോലെ സ്പ്രെഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കുറച്ച് വെള്ളം നനച്ചിട്ട് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, ആ ഒരു പോർഷൻ മാത്രം. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ ആ ഒരു ബട്ടർഫ്ലൈയിലേക്ക് ഞാൻ ഒരു സൈഡിൽ ബ്ലൂവും അതുപോലെ തന്നെ മറ്റേ സൈഡിൽ ഞാൻ ഓറഞ്ചുമാണ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊന്ന് കൊടുക്കാം. അപ്പോൾ പിന്നെ ലൈറ്റ് ഡാർക്ക് ഷെയ്ഡ് വെച്ചിട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചിട്ട് ചെയ്തെടുത്തോളൂ. അപ്പോൾ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. സിമ്പിളായിട്ട് എല്ലാവർക്കും ഈ ഒരു സ്റ്റാമ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ പുതിയ ചാനൽ ശിൽപാസ് വ്ളോഗ്സ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പോയി കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൽ നമ്മൾ ക്രാഫ്റ്റ് വീഡിയോസ് അല്ല അതിൽ നമ്മൾ ഇടാൻ പോകുന്നത്, ഇട്ടിട്ടുള്ളത് ചെറിയ ചെറിയ വ്ളോഗ്സും കാര്യങ്ങളും, അതുപോലെ തന്നെ പ്രൊഡക്റ്റ് റിവ്യൂ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെയാണ് നമ്മൾ അതിൽ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ ഡേ ഇൻ മൈ ലൈഫ് പോലെയുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം. പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് ട്രാവലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ അതിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും ആ ഒരു ചാനലിൽ കൂടെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ക്രാഫ്റ്റൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലും അതുപോലെ തന്നെ നമ്മളുടെ വ്ളോഗ് ഇഷ്ടമുള്ള ആൾക്കാർ ആ ഒരു ചാനലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മൾ രണ്ട് ചാനലും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും നല്ല വീഡിയോസായിട്ട് നമ്മൾ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്ന വീഡിയോസായിട്ട് നമുക്ക് ഇനിയും വരുന്നൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ദിസ് ഈസ് മീ ശിൽപ നവനീത് സൈനിങ് ഓഫ്. ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.